ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിങ്ങും സെലിബ്രേഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്നൊരു ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത് കല്ലാർപുള്ളി വെള്ളച്ചാട്ടമാണ്. ഇവിടെ അടുത്തുള്ളൊരു ചെറിയ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ എന്തായാലും അത് നിങ്ങളെ കൂടെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. കല്ലാർപുള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് പട്ടാമ്പി കൊടുമുണ്ട എന്ന സ്ഥലത്താണ് കേട്ടോ. ഞങ്ങളിപ്പോൾ പട്ടാമ്പി സിഗ്നലിൽ നിന്നും ബസ് സ്റ്റാൻഡ് റോഡിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നേരെ പോകുന്നത് പള്ളിപ്പുറം റോഡാണ്. അപ്പോൾ ബസ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗേറ്റ് ക്രോസിന് മുന്നേ ആയിട്ട് ഒരു ലെഫ്റ്റിലേക്ക് ഒരു റോഡ് കാണും. ഇതാ ഞങ്ങളിപ്പോൾ ഈ പോകുന്ന റോഡ് തന്നെയാണ്. അപ്പോൾ ഈ റോഡിന് പോയിട്ടാണ് കേട്ടോ നമ്മുടെ വെള്ളച്ചാട്ടം കാണാനുള്ളത്. പട്ടാമ്പി ഭാഗത്തുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാകും. ഞാൻ വേറെ ആർക്കെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊരു ഡയറക്ഷൻ കൊടുത്തതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഭാരതപ്പുഴ. ഇവിടെ നിന്ന് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് കാണിക്കുന്നൊന്നുമില്ല, കാരണം നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടമാണല്ലോ. അപ്പോൾ വെള്ളച്ചാട്ടം എത്തുന്നത് വരേക്കുള്ള വഴി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ റോഡൊന്നും കൺഫ്യൂഷൻ ആക്കാൻ വേറെ റോഡ്സൊന്നും ഇല്ല. എങ്കിലും നിങ്ങൾക്കൊരു കംഫർട്ടിന് വേണ്ടി ഞാനൊരു വഴിയും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് സ്പീഡാക്കി വിട്ടേക്കുന്നത്. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഒരു ഉച്ച സമയത്താണ്. രാവിലെയൊക്കെ ഇതിലൂടെ പോകുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞാനും മിക്കും കൂടിയാണ് ഇപ്പോൾ വെള്ളച്ചാട്ടം കാണാൻ പോകുന്നത്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പട്ടാമ്പി പോയി വരുമ്പോഴൊക്കെ കാണാറുണ്ട്, പക്ഷെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വെള്ളമുള്ള സമയത്ത് ഇറങ്ങുമ്പോഴാണ് കൂടുതൽ ഭംഗി. ഇപ്പോൾ മഴയൊക്കെ അല്ലേ, നല്ല വെള്ളമൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു കല്ലാർപുള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിക്ക് ഈ ഒരു ചായക്കട എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ഇവിടുത്തെ പലഹാരങ്ങൾക്ക് നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇക്കാക്ക് നട്ടുച്ചയാണെങ്കിലും ചായക്കട കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു നൊസ്റ്റു അടിക്കലാണ്. അവിടുത്തെ ചായയും പലഹാരങ്ങളൊക്കെ ഒന്ന് കഴിക്കണം. അപ്പോൾ ഇക്ക വണ്ടി നിർത്തിയിട്ട് അതൊക്കെ ഒന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് കേട്ടോ കട. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇക്കതാ സ്നാക്സൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. മൂപ്പരാൾ പരിപ്പ് വട, ഉഴുന്നുവട, പിന്നെ പുഴുങ്ങിയ മുട്ടയൊക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ട്. പിന്നെ അതിൽക്കൊരു ചട്നിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഗ്രീൻ ചട്നി. ഞാനും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കി, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഉച്ചയാണ്. ഇക്കാക്ക ചായക്കട കണ്ടപ്പോൾ നെസ്റ്റ് അടിച്ചിട്ട് ചുമ്മാ നിർത്തി കഴിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ ചോറ് കഴിക്കേണ്ട സമയമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഈ സ്ഥലത്തേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ചായക്കട എന്തായാലും മിസ് ചെയ്യരുത് കേട്ടോ. ഇവിടുത്തെ പലഹാരങ്ങളും നല്ല ടേസ്റ്റാണ്, എസ്പെഷ്യലി പരിപ്പ് വട. അപ്പോൾ പലഹാരം കണ്ടപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടം ഒന്നും മറന്നിട്ടില്ല. ഇനി നമ്മൾ നേരെ വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ കല്ലാർപുള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കല്ലാർപുള്ളി വെള്ളച്ചാട്ടം. ഞാൻ പറഞ്ഞു ആദ്യം തന്നെ നിങ്ങൾ വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്, ചെറിയൊരു വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ഇത് നമ്മൾ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള വഴിയാണ് ഇത്. ഇക്ക പോകുന്നത് കണ്ടല്ലോ, ഇക്കയുടെ പിന്നാലെ നമുക്കും പോവാം.
ഞാനിവിടെ ആദ്യമായിട്ടാണ്. എന്തായാലും നല്ല രസമുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ടായിരിക്കണം ആളുകളൊന്നുമില്ല. ഒരാളായിട്ട് അവിടെ മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അയാളുടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കണ്ടോ, നൊസ്റ്റാൾജിക്കാണ് ഇതൊക്കെ. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയാണല്ലോ, അപ്പോൾ അതിൻ്റെതായ വെള്ളമുണ്ട്. ചെറിയ ചെറിയ തോടുകളിൽ നിന്നും വരുന്ന വെള്ളം എല്ലാം കൂടി ഭാരതപ്പുഴയിലേക്ക് ഈ ഒരു വെള്ളച്ചാട്ടം വഴി പോവുകയാണ് ചെയ്യുന്നത്. അത്രയ്ക്ക് എനിക്കറിയുള്ളൂ കേട്ടോ, കാരണം ഞാൻ ഈ നാട്ടുകാരി അല്ലാത്തത് കാരണം ഇക്കാക്കാണ് കൂടുതൽ അറിയുള്ളൂ. അപ്പോൾ ഇക്ക പറഞ്ഞത് വെച്ചിട്ട് ഞാനും നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. പിന്നെ കൂടുതൽ വിശദീകരണം അല്ലല്ലോ വേണ്ടത്, ഇതിൻ്റെ ആ ഒരു ഭംഗിയല്ലേ നമുക്ക് ആസ്വദിക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടേക്ക് പോകാം. അപ്പോൾ ഇതാണ് നിങ്ങൾ കാത്തിരുന്ന കല്ലാർപ്പുള്ളി വെള്ളച്ചാട്ടം. കണ്ടോ, വലയൊക്കെ ഇങ്ങനെ വീശിയിട്ടിട്ടുണ്ട് കേട്ടോ. മീൻ പിടിക്കാൻ വന്ന ആളുടെയാണ് ആ വല. അപ്പോൾ വല വീശി മീൻ പിടിക്കുന്ന സീനൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇൻട്രോയിൽ കണ്ടല്ലോ, അപ്പോൾ അത് ലാസ്റ്റിലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലാസ്റ്റ് വരെ വാച്ച് ചെയ്യാം കേട്ടോ, എന്നാലേ അതൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇക്കാടെ ഫോണിലും വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനും എൻ്റെ ഫോൺ വെള്ളത്തിൽ വീണതിനാൽ ആ വീഡിയോസ് ഇതിൽ ആഡ് ചെയ്യാമല്ലോ. ഇവിടെയൊക്കെ നല്ല വെഴുക്കലുണ്ട് ഈ പാറമൊക്കെ, അപ്പോൾ സൂക്ഷിച്ചിട്ടൊക്കെ നടക്കാൻ പറ്റുള്ളൂ, നോക്കിയിട്ടൊക്കെ. മഴക്കാലമല്ലേ, അത് കാരണം നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒറിജിനൽ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല സൗണ്ടാണ്. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കേൾപ്പിച്ചു തരാവേ. കേട്ടല്ലോ, ഈ സൗണ്ടിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കും, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്തത്. അപ്പോൾ അത്രയും സൗണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നോക്കിയപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. പിന്നെ നിങ്ങൾക്കും അത് കേൾക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബായിരിക്കും. അപ്പോൾ ആ കാണുന്ന പുഴയാണ് കേട്ടോ ഭാരതപ്പുഴ, നമ്മൾ നേരത്തെ കണ്ട ഭാരതപ്പുഴ. അതിലേക്കാണ് ഇപ്പോൾ ഈ വെള്ളമൊക്കെ ചെന്ന് എത്തുന്നത്. അപ്പോൾ ചെറിയ ചെറിയ തോട്ടിൽ നിന്നൊക്കെ വരുന്ന വെള്ളങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം കൂടി ഒരുമിച്ച് ഇവിടുന്ന് ഒരുമിച്ചിട്ട് ഭാരതപ്പുഴയ്ക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വലിയ വലിയ വെള്ളച്ചാട്ടങ്ങളൊന്നും കാണാൻ പോകാൻ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ പറ്റില്ല. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഇതേപോലെയുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളിലൊക്കെ ഒന്ന് കാണാൻ വരും. ഇവിടെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. ഇപ്പോൾ വെള്ളം നല്ലോണം വന്നു കഴിഞ്ഞാൽ ഇനി ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു വൈബാട്ടോ ഇവിടെ വന്ന് നിൽക്കാൻ. നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം അത്രയും എന്തോ ഒരു റിലാക്സേഷൻ കിട്ടിയ പോലെയാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. അപ്പോൾ ചുമ്മാ വീട്ടിലിരിക്കുന്നവരൊക്കെ ഒന്ന് ഇങ്ങോട്ട് വന്ന് നോക്കും, നല്ല രസമാണ്. കണ്ടോ, അട്ടപ്പാറൊക്കെ കെട്ടി കിടക്കുകയാണ്. ഒന്ന് കാല് സ്ലിപ്പായി കഴിഞ്ഞാൽ പോകും വെള്ളത്തിലേക്ക്. നല്ല ഒഴുക്കുമുണ്ട്, പോയ തന്നെയാവും. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഷൂട്ടിങ് കഴിഞ്ഞ് ഇനി നമുക്ക് മുകളിലേക്ക് തന്നെ പോകാം. ഇവിടെ അധികം നേരം നിൽക്കുന്നത് സേഫാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതാ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഞങ്ങളുടെ കഴിയാറായപ്പോൾ കുറച്ച് ചേട്ടന്മാർ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വല വീശുന്നത് കൂടി എടുത്തിട്ട് പോകാൻ വിചാരിച്ച്. അപ്പോൾ കണ്ടില്ലേ, അവർ വല വീശി പിടിക്കുകയാണ് മീനിനെ. ഈ ഒരു സമയത്ത് ഇപ്പോൾ നല്ല മീനുകളും ഉണ്ടാവും. ഒരാളിപ്പോൾ വന്ന് മീൻ പിടിച്ച് പോയതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വരികയായിരുന്നു അയാൾ പോകുമ്പോൾ.
അപ്പോൾ അവർ ഒരുപാട് നേരം ഇനി മീൻ പിടിച്ച് നിൽക്കും. അപ്പോൾ നമുക്ക് സമയമില്ല, വൈൻഡപ്പ് ചെയ്യാൻ സമയമായല്ലോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ കല്ലാർപ്പുള്ളി വെള്ളച്ചാട്ടം. ഞങ്ങളിനി തിരിച്ചു പോവാണ്. ആദ്യം മുതലേ ഞാൻ പറഞ്ഞിരുന്നു പാറയിൽ വെഴുക്കലുണ്ടാവും, സൂക്ഷിക്കണം എന്ന്. അവസാനം ഞാൻ തന്നെ അതിനിരയായി. അപ്പോൾ ഫോണൊക്കെ എടുത്തേക്കാൻ പറഞ്ഞിട്ട് ഇക്ക പോയി. അപ്പോൾ ഞാൻ എന്തായാലും ഫോണൊക്കെ എടുത്തേക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഇതായിരുന്നിട്ട് എൻ്റെ ഒരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങളത് മിസ് ചെയ്യാതെ ഒന്ന് വന്ന് നോക്കുക. എന്നിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. എങ്കിലല്ലേ ഞാൻ ഇനി അടുത്ത വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. ഇനിയും നല്ല നല്ല വൈബായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.